ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ Hare കൃഷ്ണ Krishna, ഹരേ Hare കൃഷ്ണ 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 Krishna, ഹരേ ഹരേ മാതാജി ലൈവ് വന്നോ? Rama, Hare ഇന്ന് മാതാജി ലൈവ് വന്നു. ആ, ഹരേ കൃഷ്ണ. വന്നു മാതാജി. ഹരേ കൃഷ്ണ. ലൈവ് വന്നു. ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഷെയർ ആയില്ലേ? ഷെയർ ആയല്ലോ. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി. ആ, Aye, ശരി. aye. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്കപ്പോ ഇന്ന് ആർത്തവത്തെ കുറിച്ചാണ്. അപ്പൊ ഇത് പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിലുണ്ട്. കൂടുതൽ സ്ത്രീകൾക്കാണ് എങ്കിലും കുടുംബമായിട്ട് താമസിക്കുന്നതല്ലേ, നമ്മൾ ഗൃഹസ്ഥാശ്രമികളായത് കാരണം നമ്മൾ രണ്ടു കൂട്ടരും ഇത് അറിഞ്ഞിരിക്കണം. സാധാരണയായി ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രത്തിൽ അവളെ ആചാരപരമായി അശുദ്ധയായി കണക്കാക്കുന്നു. കൂടാതെ നിരവധി കാര്യങ്ങൾ അവൾ ചെയ്യുന്നത് ഒഴിവാക്കണം. ചുവടെയുള്ള മാർഗനിർദ്ദേശം പൊതുവായിട്ടുള്ള മാർഗനിർദ്ദേശമാണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും മൊത്തത്തിൽ പറയുന്ന ഒരു കാര്യങ്ങളാണ്, ചില കാര്യങ്ങളാണ് പറയുന്നത്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള. നമുക്കറിയാം, നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മളെ ഏതാണ് കുറച്ചുകൂടെ നമ്മള് അന്ന് മുതിർന്ന സ്ത്രീകൾ ആയിട്ടുള്ള നമ്മുടെ ബന്ധുക്കളും അല്ലേ, ചേച്ചിമാരും അമ്മമാരും ഒക്കെ എന്താണ് ആർത്തവ സമയത്ത് സെപ്പറേറ്റ് റൂമിലായിരിക്കും കിടക്കുന്നത് അല്ലെ, നിലത്തൊക്കെ ആയിരിക്കും കിടക്കുന്ന, പാവിരിച്ചായിരിക്കും. അവർക്ക് പ്രത്യേകിച്ചുള്ള ഭക്ഷണം പാത്രങ്ങളും അത് ഇതൊക്കെ ആയിരിക്കും. അവർ വീട്ടിൽ ഒരു ജോലിയിലും അന്ന് അപ്പൊ ചെയ്യത്തില്ല അല്ലെ. അപ്പൊ അവർ കംപ്ലീറ്റ് റെസ്റ്റ് ആണ്. 5 ദിവസം അവർക്ക് കംപ്ലീറ്റ് റെസ്റ്റ് ആണ്. എന്നാൽ റെസ്റ്റ് ആവശ്യം ഉണ്ടായിരുന്നു. കാരണം എന്താ, ഒരുപാട് എന്താണ് ശരീരം അനങ്ങിയുള്ള ജോലികളായിരുന്നു അപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. അരിയാട്ടുക, അമ്മിക്കല്ലിൽ അരയ്ക്കുക, മുറ്റം അടിക്കുക, ഒരുപാട് മുറ്റമൊക്കെ കാണും. പിന്നെ പാചകം ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോഴത്തെ പോലെ ഗ്യാസ് ഒന്നും അല്ലല്ലോ അല്ലേ, നമ്മൾ അടുപ്പിലാണ് കത്തിക്കുന്നത്. അപ്പൊ ഒരുപാട് ജോലി അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ നെല്ല് കുത്തല്, അങ്ങനെ ഇങ്ങനെ ഇഷ്ടം പോലെ ജോലിയാണ്, അരി പൊടിക്കല് ഒക്കെ. അപ്പൊ നമ്മൾ 5 ദിവസം റെസ്റ്റ് കൊടുക്കുന്നതാണ്, ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുന്നതും കൂടെയാണ്. അപ്പൊ ഒരു കാര്യത്തിൽ നമ്മൾ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് തൊട്ടുകൂടായ്മ എന്നാണ് പറയുന്നത് അല്ലെ. തൊട്ടുകൂടാ എന്നുള്ള ഒരു അവസ്ഥ. അപ്പൊ ആരും അവരെ തൊടത്തുമില്ല, അവര് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 5 ദിവസം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായിട്ട് പുതിയ ആ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റി വെക്കുക, അലക്കി എടുക്കുകയുള്ളൂ അല്ലെ. അലക്കുകാരൻ്റെ കൊടുത്ത് അലക്കിയിട്ട് അത് എടുക്കുകയുള്ളൂ. അത് പിന്നെ വേറൊരു സമയത്ത് അത് ഉപയോഗിക്കത്തുമില്ല. ഈ പീരീഡ്സിന്റെ സമയത്ത് മാത്രമേ ആ ഡ്രസ്സ് ഉപയോഗിക്കത്തുള്ളൂ. ക്ഷേത്രത്തിൽ പോകാനൊക്കെ നമ്മൾ പ്രത്യേക ഡ്രസ്സ് മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ ഉള്ള ശീലങ്ങളുണ്ട് അല്ലെ. ഇപ്പോഴാണ് നമ്മൾ അതൊക്കെ, കിണറ്റിന്ന് വെള്ളം കോരത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ആരെങ്കിലും വെള്ളമൊക്കെ കോരി തരണം നമുക്ക് കുളിക്കാനായിട്ട്, അങ്ങനെയൊക്കെ ഉള്ള രീതിയായിരുന്നു നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അപ്പോഴ് നമ്മൾ അതെന്തുകൊണ്ട് ആചാരപരമായിട്ട് നമ്മളെ അശുദ്ധയാക്കിയാണ് കണക്കാക്കിയിരുന്നത് എന്നതാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാലിന്യം പോകുന്നു എന്നുള്ള ഒരു രീതിയാണ്. ആ തരത്തിൽ സയന്റിഫിക് ആയിട്ട് വേറെയാണ് എന്നാലും. അപ്പൊ ഇവിടെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തുകൂടാ എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. സമയം, സ്ഥലം, സാഹചര്യം അതിനനുസരിച്ച് ക്രമീകരിക്കേണ്ടി വന്നേക്കാം. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ജോലിക്ക് പോകുന്നവർക്ക് അതേപോലെ അണുകുടുംബമാണ്. ഇപ്പൊ ന്യൂക്ലിയർ ഫാമിലിയാണ് അല്ലെ, അണുകുടുംബമാണ്. ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ പാടില്ല, പാചകം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അല്ലെ. നമ്മൾ പാചകം ചെയ്ത് വേണം കുട്ടികൾക്കും, അതേപോലെ വീട്ടിൽ മറ്റുള്ളവരും ജോലിക്ക് പോകുന്നവരായിരിക്കും, ഭർത്താവ്, മക്കള് ഒക്കെ ജോലിക്ക് പോവുകയും പഠിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന സമയമായത് കാരണം ഇപ്പൊ നമ്മളെ
രീതികളൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പറയുന്നത് അതുകൊണ്ട് പറഞ്ഞിരിക്കുന്ന സമയം, സ്ഥലം, സാഹചര്യമൊക്കെ അനുസരിച്ച് ക്രമീകരിക്കേണ്ടി വന്നേക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ എന്നാലും പൊതുവെ പറയുന്നു, ആർത്തവത്തിന്റെ ആദ്യ 72 മണിക്കൂർ അല്ലെങ്കിൽ രക്തസ്രാവം പൂർണ്ണമായിട്ടും നിൽക്കുന്നത് വരെ ഇത് ബാധകമാണ്. 72 മണിക്കൂർ എന്ന് പറയുമ്പോൾ 3 ദിവസമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ പൊതുവെ 3 ദിവസം ആകുമ്പോൾ ആർത്തവം കഴിയാറുണ്ട്. അല്ലെങ്കിൽ ചിലർക്കാണ് 2-3 ദിവസം കൂടെ കൂടുതലായിട്ട് കാണും അല്ലെ, 5 ദിവസം 7 ദിവസം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവര് അത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടും കഴിഞ്ഞതിന് ശേഷം ആണ് അവര് ശുദ്ധയായിട്ട് മാറുന്നത് എന്നാണ്. അപ്പൊ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ആ സമയം നമുക്ക് എന്തൊക്കെ ചെയ്തുകൂടാ എന്നാണ്. അപ്പോ ആർത്തവത്തിൽ ഇരിക്കുന്ന ഒരാള് ദേവസ്ഥാനങ്ങൾ, പൂജാരി മുറി, തുളസി ഗ്രഹം, അടുക്കള എന്നിവയിലൊന്നും പ്രവേശിക്കരുത്. അപ്പൊ അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് പ്രധാന കാരണം എന്താ? അടുക്കള നമ്മൾ പാചകം ചെയ്ത് നമ്മൾ ഭഗവാന് നിവേദിക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഭഗവാന് ഇതൊക്കെ അർപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അടുക്കളയിൽ കയറി ഒന്നും ചെയ്യാൻ പാടില്ല. അതേപോലെ ഭഗവാൻ ഇരിക്കുന്നിടമാണ് ദേവസ്ഥാനങ്ങൾ അല്ലെ. പിന്നെ പൂജാരി ഉപയോഗിക്കുന്ന മുറിയാണ് പൂജാരി മുറി. ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് അല്ലെങ്കിൽ സൈഡിലായിട്ട് പൂജാരി മുറി കാണും. പൂജാരി അമ്മമാർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. അതേപോലെ തന്നെ ഭഗവാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ അവിടെയാണ് കഴുകിയെടുക്കുന്നത്. ഭഗവാന് ചാർത്തുന്ന ഡ്രസ്സുകളില്ലേ, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ അവിടെയാണ് കഴുകിയെടുക്കുക. അപ്പൊ അത് കാരണം പവിത്രമായിട്ടുള്ള മുറിയാണ് പൂജാരിയുടെ മുറി. പിന്നെ തുളസി നട്ടിരിക്കുന്ന അവിടെ, അത് ആ സ്ഥലം അല്ലെ. അപ്പൊ അവിടെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പ്രവേശിക്കരുത്. അവർക്ക് ക്ഷേത്രമുറിയുടെ അകത്ത് പ്രവേശിക്കാം, പക്ഷെ ക്ഷേത്രമുറിയുടെ പിൻഭാഗത്ത് പകുതിയിലേക്ക് നിൽക്കേണ്ടതാണ്. ഇവിടെ ക്ഷേത്രമുറി എന്ന് പറയുമ്പോൾ ഇസ്കോണിന്റെ ക്ഷേത്രമൊക്കെ വളരെ വലിയ മുറിയാണ് അല്ലേ ക്ഷേത്രം എന്ന് പറയുമ്പോൾ. ഇപ്പൊ മംഗലാപുരത്തൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ വലിയ ഹാളിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ വച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ അതിന്റെ ഇങ്ങേറ്റം വന്ന് നിൽക്കാം. അതായത് പ്രഭുപാദരുടെ പ്രതിമ വച്ചിരിക്കുന്നതിന്റെ ബാക്കിലായിട്ട് നമുക്ക് വേണമെങ്കിൽ നിൽക്കാം എന്നാണ്. പ്രഭുപാദരുടെ മുന്നിൽ കയറി നിൽക്കുന്നത് നമുക്ക് ശരിയല്ല അല്ലെ. അപ്പൊ പകുതി ഭാഗം വന്ന് നിൽക്കാന്ന് പറയുന്നെങ്കിലും പ്രഭുപാദരുടെ പ്രതിമ കയറുന്നതിന്റെ തൊട്ട് മുന്നിലായിട്ട് വരും. അപ്പോൾ നമ്മള് പ്രഭുപാദരുടെ പ്രതിമയുടെ മുന്നിൽ കയറി നിൽക്കുന്നത് നമുക്ക് ശരിയായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് കഴിയുന്നതും അങ്ങനെ പോകാതിരിക്കുക. അഥവാ പോയാല് പിൻഭാഗത്ത് മാത്രമേ നിൽക്കാവൂ എന്നാണ്. പിന്നെ ദേവ ആരാധന നടത്തുന്നതോ ബന്ധമുള്ളതോ ആയ സേവനങ്ങൾ ചെയ്യുന്ന ഭക്തരിൽ ആരെയും അവർ തൊടരുത്. അപ്പൊ എന്താണ്? പൂജാ സാമഗ്രികളിൽ തൊടാൻ പാടില്ല. പിന്നെ ഏതാണ്? ഭഗവാൻ അർപ്പിക്കുന്ന ഒരു സാധനങ്ങളിലും തൊടാൻ പാടില്ല. അപ്പൊ അങ്ങനെ എന്ന് വെച്ചാൽ വളരെ അകന്ന് നിൽക്കണം. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്ത് മാത്രം നിൽക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പം ആരെയും തൊടാതിരിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ്. ദേവതകളുടെ സേവനത്തിൽ നേരിട്ട് ഉപയോഗിക്കുന്ന ഒന്നിലും തൊടരുത്. അവർ മാലകൾ ഉണ്ടാക്കുകയോ ഭഗവാന്റെ വസ്ത്രങ്ങൾ തുന്നുകയോ ചെയ്യാൻ പാടില്ല. അപ്പൊ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യവും ചെയ്യരുത്. തുളസി നനയ്ക്കുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ചെയ്യരുത്. അതൊക്കെ നമ്മൾ മുമ്പേ അങ്ങനെ ചെയ്യാറില്ല അല്ലെ. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നില്ല. നമ്മൾ ഹിന്ദുക്കളായിരുന്നവരല്ലേ. അപ്പൊ നമ്മളിപ്പം വൈഷ്ണവരായിട്ട് നമ്മൾ മാറി. അപ്പൊ നമ്മൾ മുമ്പ് തന്നെ ഇതൊന്നും ചെയ്യാറില്ല അല്ലെ. ഭഗവാന് മാല കെട്ടുകയോ പിന്നെ ഭഗവാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊന്നും തൊടുകയോ പിന്നെ തുളസി നനയ്ക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും ഇല്ല. തുളസി തറ ഉണ്ടല്ലോ, അതാണ് തുളസി ഗ്രഹം എന്ന് പറഞ്ഞത്. അപ്പൊ തുളസി തറയിലോട്ട് അങ്ങോട്ടൊന്നും നമ്മൾ നിഴല് പോലെ അതിൽ വീഴാൻ നമ്മൾ അനുവദിക്കാറില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പഴയ രീതിയിൽ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ അവർ യജ്ഞങ്ങളിൽ പങ്കെടുക്കുകയോ അഗ്നിയിൽ ആഹൂതി അർപ്പിക്കുകയോ ചെയ്യരുത്. നമ്മൾ യജ്ഞം ഇപ്പൊ ദീക്ഷ എടുക്കുമ്പോഴും അവിടെ യജ്ഞം നടത്താം. നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ടാണല്ലോ ദീക്ഷ എടുക്കുന്നത് അല്ലേ. അപ്പൊ വലിയ യജ്ഞമാണ് അവിടെ നടത്തുന്നത്. ആ യജ്ഞങ്ങളിൽ നമുക്ക് എള്ള്, അരി, പൂവ് ഇങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. പൂജാരി അതിൽ പങ്കെടുക്കുന്ന പൂജാരി ഓരോ മന്ത്രം ജപിക്കുമ്പോഴും നമുക്ക് 2 പ്ലേറ്റുകൾ തന്നിരിക്കും. ഒരു പ്ലേറ്റില് അരി, പല ഇത് കാണാം, എള്ള് അങ്ങനെയൊക്കെ ഉള്ള കുറെ സാധനങ്ങൾ നമുക്ക് തരും. അതെല്ലാം നമ്മൾ ഒരു പ്ലേറ്റില് ഓരോ മന്ത്രം ജപിച്ച് ഇന്നത് അർപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിലർപ്പിക്കും. വേദമന്ത്രങ്ങൾ ചൊല്ലി അർപ്പിക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പോഴ്
സോഹ എന്ന് പറഞ്ഞ് നമ്മൾ അർപ്പിക്കത്തില്ലേ അഗ്നിയില്. അപ്പൊ അങ്ങനെ അർപ്പിക്കുക. അപ്പൊ അത് ഒന്നും ആര് പാടില്ല, ഈ ആർത്തവത്തിലിരിക്കുന്നവർ ചെയ്യരുത് എന്നാണ് പറയുന്നത്. യജ്ഞത്തിൽ പങ്കെടുക്കാനും പാടില്ല, അതില് യജ്ഞ വസ്തുക്കൾ അർപ്പിക്കാനും പാടില്ല. അതാണ് ആഹൂതി, അർപ്പണങ്ങൾ ചെയ്യാനും പാടില്ല. അവർ ഭക്തർക്ക് പ്രസാദം വിളമ്പി കൊടുക്കുകയും പാടില്ല. കാരണം പ്രസാദം ഭഗവാന്റെ പ്രസാദമാണ് അല്ലെ. നമ്മള് തൊട്ട് അശുദ്ധിയാക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് മഹാപ്രസാദമാണ്. ഭക്തർക്ക് കൊടുക്കുമ്പോൾ അത് മഹാപ്രസാദമായിട്ട് മാറും. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ മഹാപ്രസാദം നമ്മൾ അശുദ്ധമാക്കാനും പാടില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വീട്, അപ്പൊ വീട്ടിലുള്ള കാര്യങ്ങൾ എന്താണ്? ഇത് ക്ഷേത്രത്തിലുള്ള കാര്യം പറഞ്ഞ്, ഇത് വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരാളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമാകുന്നിടത്ത് മുകളിൽ പറഞ്ഞ നിലവാരം നിലനിർത്താൻ മാതാജിമാർ ശ്രമിക്കണം. അപ്പൊ എന്താണ്? പൂജാ സാധനങ്ങളുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക, ആരാധന ചെയ്യാതിരിക്കുക, അല്ലെ, പ്രസാദം വിളമ്പി കൊടുക്കാതിരിക്കുക. അങ്ങനെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വീട്ടിലും നമ്മൾ അതേപോലെ അനുവർത്തിക്കണം എന്നാണ്. ചിലയിടങ്ങളിൽ പാചകം ചെയ്യാനും മറ്റും മറ്റാരും ലഭ്യമല്ലാത്തതിനാൽ അത് പ്രായോഗികവും സാധ്യവുമാകണം എന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അണുകുടുംബം ആയത് കാരണം അമ്മയും അച്ഛനും കുട്ടികളെയൊക്കെയാണ്. കുട്ടികൾക്കൊന്നും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിൽ അവർക്കൊന്നും പാചകം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത് കാരണം അവരെന്താണ്, ഈ ആർത്തവത്തിലിരിക്കുന്നവർ തന്നെ പാചകം ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷെ ഭഗവാൻ അത് നമുക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല ആ ദിവസങ്ങളിൽ. അത്തരം സന്ദർഭങ്ങളിൽ മാതാജിമാർ അവരുടെ ഗാർഹിക ബാധ്യതകൾ നിറവേറ്റുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തേക്കാം. അതേസമയം അവരുടെ ഗ്രഹദേവതകളെ പാലിക്കാം എന്നാണ് പറയുന്നത്. ഗ്രഹദേവതകളെ നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മൾ മെൻസസ് ആയിരിക്കുമ്പോ നമ്മൾ പൂജയൊക്കെ ചെയ്യാറുണ്ടോ? ഇല്ല മാതാജി. വിളക്ക് നമ്മൾ കത്തിക്കാറില്ല. വിളക്കുകളൊന്നും കത്തിക്കാത്തില്ല ആ സമയം. ആരും കയ്യില്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് നമുക്ക് കഴിക്കണമല്ലോ. ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യും. പക്ഷെ കുളിച്ച് പുതിയ ഡ്രസ്സ് ഇട്ട് അല്ലെ ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ അത് നമ്മൾ ഭഗവാന് വെക്കത്തില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വിളക്കൊന്നും കത്തിക്കത്തില്ല. ആരെങ്കിലും വിളക്ക് കത്തിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവര് വിളക്ക് കത്തിക്കാം. നമ്മള് വിളക്ക് കത്തിക്കാറില്ല. ഹരേ കൃഷ്ണ. കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ കഴിയുന്നിടത്തോളം ഇക്കാര്യത്തിൽ സഹായിക്കണം. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. പ്രഭുക്കന്മാരും കുട്ടികളൊക്കെ എന്ത് ചെയ്യണം? മാതാജിമാര് ആ സമയങ്ങളില് വീട്ടുകാര്യങ്ങളിൽ സഹായിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന കാര്യം, പരിപാടികളിൽ പ്രസാദം വിളമ്പരുത് എന്നാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ എന്താണ്, അവിടെ നമ്മൾ ഒന്നിനും പങ്കെടുക്കരുതെന്ന് പറയുന്നുണ്ട് അല്ലേ. പ്രസാദം വിളമ്പരുതെന്ന്. സാധ്യമെങ്കിൽ മറ്റുള്ളവർക്ക് പാചകം ചെയ്യുന്നത് ഒഴിവാക്കണം. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് പാചകം ചെയ്ത് കൊടുക്കുന്നത് ഒഴിവാക്കണമെന്ന്. പക്ഷെ നമുക്ക് പറ്റുന്നെങ്കിൽ പറ്റുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ തന്നെ പാചകം ചെയ്യേണ്ടി വരും. ഭഗവാന് കൊടുക്കാതിരുന്നാൽ മതി. മന്ത്ര ഉച്ചാരണവും വായനയും ആ സമയത്ത് എങ്ങനെയായിരിക്കണം എന്നാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രവും നമ്മുടെ ബുക്കുകൾ വായിക്കുന്നത്. ഈ കാലയളവിൽ ജപമാലകളിൽ ജപിക്കുന്നതും ശ്രീല പ്രഭാതയുടെ പുസ്തകങ്ങൾ വായിക്കുന്നതും തുടരണം എന്നാണ്. അപ്പൊ മറ്റ് അശുദ്ധ ഒക്കെ ഉണ്ടെങ്കിലും ജപമാല എടുക്കുന്നതിലും ബുക്കുകൾ എടുക്കുന്നതിലും വായിക്കുന്നതിലും എന്ത് ചെയ്യരുത്, നമുക്ക് അത് ഒഴിവാക്കണ്ട എന്നാണ്. വിശുദ്ധ നാമം ജപിക്കുന്നത് ഭൗതികമായ അതിന് തടസ്സവുമില്ല. കാരണം എന്താണ്, നമ്മൾ നാമം ജപിച്ചാൽ നമുക്ക് കിങ്കരന്മാരെ ഒഴിവാക്കാമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ നമുക്കറിഞ്ഞൂടാ ആർക്കെപ്പം എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാമം ജപിക്കണം. നമുക്ക് ഫ്രീ ആയിട്ട് ടൈം കിട്ടുകയാണ് അപ്പോഴെങ്കിലും, ജോലിയൊന്നും ചെയ്യണ്ട എങ്കിൽ നമുക്ക് മുഴുവൻ സമയം ചെയ്യാൻ നാമം ജപിക്കുകയും അതുപോലെ തന്നെ പ്രഭാതയുടെ ബുക്കുകൾ വായിക്കുകയും ചെയ്യും. അടുത്ത ശുദ്ധീകരണം. നമ്മൾ എങ്ങനെയാണ് ആർത്തവത്തിൽ നിന്ന് പുറത്തു കിടക്കുന്നത് എന്നുള്ളതാണ്. ചക്രത്തിന്റെ 4-ാം ദിവസം, അതായത് പീരീഡ്സിന്റെ ചക്രം എന്ന് പറയുന്ന കാര്യം എന്താ, എല്ലാ മാസവും ഇത് സംഭവിക്കുന്നതാണ് അല്ലേ. അതുകൊണ്ടാണ് അതിനെ ചക്രം എന്ന് പറയുന്നത്.
അപ്പൊ അതിന്റെ 4-ാം ദിവസം, അതായത് 72 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ രക്തസ്രാവം പൂർണ്ണമായും നിലച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ മുടി കഴുകിക്കൊണ്ട് പൂർണ്ണമായിട്ടും കുളിക്കണം. നമ്മളിവിടെ തെക്കര എപ്പോഴും മലയാളികൾ പ്രത്യേകിച്ച് ഇതാണ് മുടി കഴുകി തന്നെയാണ് കുളിക്കുന്നത് അല്ലേ. അല്ലാതെ നമ്മൾ ദേഹം കഴുകിയാലും ആർത്തവ സമയത്ത് എന്താണ് നമ്മൾ മുടി തലയും കുളിച്ചിട്ടാണ് വസ്ത്രമൊക്കെ മാറുന്നത്. അതേസമയം നോർത്ത് ഇന്ത്യയിൽ അവർ ആഴ്ചയിൽ ഒരിക്കലാണ് തല കഴുകുന്നത്. ദേഹം ആഴ്ചയിൽ ഒരിക്കൽ അവർ തല കുളിക്കുകയുള്ളൂ. ഞാൻ നോർത്ത് ഇന്ത്യയിൽ 3 മാസം താമസിച്ചിട്ടുണ്ട്, അപ്പൊ അറിയാം എന്നുള്ളതാണ്. അവര് രാത്രിയാകുമ്പോ ശനിയാഴ്ച ആകുമ്പോ മൈലാഞ്ചി ഇല്ലേ, മൈലാഞ്ചി തലയിൽ മുഴുവൻ ഇങ്ങനെ അപ്പി വെച്ചിട്ട് ഒരു കവർ ഇട്ട്, പ്ലാസ്റ്റിക് കവർ, തലയിൽ ഒരു ഇടാനായിട്ടുള്ള ഒരു കവർ കിട്ടും, കവറ്. അപ്പൊ അത് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, കെട്ടിവെച്ചിട്ട് അതുമായിട്ടാണ് രാത്രി കിടന്ന് ഉറങ്ങുന്നത്. നമ്മൾ പറയും നമുക്ക് പനി വരും എന്നൊക്കെ പറയും, പക്ഷെ അവർക്ക് പനിയൊന്നും വരാറില്ല. അവര് രാത്രി അത് മുഴുവൻ അത് കെട്ടിവെച്ചിട്ട് കിടക്കും. അതാണ് അവരുടെ മുടി ചുമന്നിരിക്കുന്നത്. എന്നിട്ട് പിറ്റന്നാണ് അവര് കുളിക്കുന്നത്. അപ്പൊ ഞായറാഴ്ച, ആഴ്ച ഒരു ദിവസം അവർ കുളിക്കും. മിക്കവാറും ഞായറാഴ്ച ആയിരിക്കും അവർ തല കുളിക്കുന്നത്. അതുകൊണ്ടാണ് പ്രഭാതർ അത് എടുത്ത് പറഞ്ഞിരിക്കുന്നത്, പൂർണ്ണമായിട്ട് കുളിക്കണം. അവർ വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. ബെഡ്ഷീറ്റുകൾ, ടവലുകൾ തുടങ്ങി എല്ലാ ലിനൻ തുണികളും മാറ്റണം. അപ്പൊ ഈ ആർത്തവം കഴിഞ്ഞാൽ അവരുപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും വൃത്തിയാക്കണം. ഭാര്യയുടെ ആർത്തവാശുദ്ധി കാലയളവ് പൂർത്തിയായതിനു ശേഷം ഭർത്താവ് തന്റെ പൂണൂല് മാറ്റണം. ഇപ്പൊ ദീക്ഷ എടുത്തവരൊക്കെ ആണെങ്കിൽ എന്താണ്, പ്രഭുക്കന്മാര് എന്ത് ചെയ്യണം, പുതിയ പൂണൂല് ധരിക്കണമെന്നാണ് പറയുന്നത്. കുളി കഴിഞ്ഞവർ അവൾ ആദ്യം ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ വണങ്ങണം. അതായത് നമ്മള് 3 ദിവസം ഭഗവാനെ വണങ്ങിയിട്ടില്ല അല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യണം, ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ വണങ്ങി വേണം പിന്നെ ബാക്കി വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യാം. ഹരേ കൃഷ്ണ. അടുത്ത് ഭോഗ, പാചകം, അടുക്കള, ആ കാര്യങ്ങളെ കുറിച്ച്. ഇതിലൊക്കെ ഈ ആർത്തവത്തിൽ നമ്മൾ പുതുതായിട്ട് വലിയ കാര്യങ്ങളൊന്നും പഠിച്ചില്ല. ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ കിട്ടിയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ചെയ്യുന്നത് തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അത് ഇനി നമ്മള് ഭോഗ, പാചകം, അടുക്കള, അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. സസ്യാഹാരികൾക്ക്, വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്ക് അവർക്ക് അനുയോജ്യമായിട്ടുള്ള മാർഗനിർദ്ദേശമാണ് ഇവിടെ പറയുന്നത്. അതിൽ നമ്മൾ ഇതുവരെയും കഴിച്ചുകൊണ്ടിരുന്ന, വലിയ ഇഷ്ടത്തോടെ കഴിച്ചുകൊണ്ടിരുന്ന ചില സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ഉൽപ്പന്നം സസ്യാഹാരമാണോ എന്ന് എങ്ങനെ പരിശോധിക്കണമെന്ന് ഭക്തർക്ക് പൂർണ്ണമായി അറിയില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിപ്പം പച്ചക്കറി വാങ്ങിച്ചാൽ അത് സസ്യാഹാരമാണെന്ന് അറിയാം അല്ലെ. അതേസമയം നമ്മൾ പാക്കറ്റുകളിൽ വാങ്ങിക്കുന്നത് സസ്യാഹാരമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകില്ല പൂർണ്ണമായിട്ടെന്നാണ്. ധാരാളം ഭക്തർ ചേരുവകളുടെ ലിസ്റ്റ് വായിച്ച് അവർ തിരിച്ചറിയുന്ന ഒരു മൃഗത്തിൽ നിന്ന് അല്ലെങ്കിൽ മത്സ്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് ഒന്നും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഇനം വെജിറ്റേറിയൻ ആണെന്ന് കരുതുക. അപ്പൊ നമ്മൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് ഇതിലെന്തൊക്കെയാണ് അതിൽ കണ്ടന്റ് എന്നല്ലേ. അപ്പൊ അത് നമ്മൾ വായിച്ചു നോക്കണം എന്നാണ് പറയുന്നത്. കൃഷ്ണ, ഞാൻ ഒരു നിമിഷം ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. കഴിഞ്ഞ ക്ലാസ് ഏകദേശം 1 മണിക്കൂർ ആയിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, നമ്മൾ ലിസ്റ്റ് നോക്കണം, അതിൽ കണ്ടന്റ് എന്താണെന്ന് നോക്കണം. നമ്മൾ ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കുമല്ലോ, അത് നോക്കണം. അപ്പൊ നമ്മൾ വായിച്ചു നോക്കുമ്പോ അതിൽ മത്സ്യത്തിന്റെ ഒരു സാധനവും ചേർത്തിട്ടില്ല, മൃഗത്തിന്റെ കൊഴുപ്പുകളൊന്നും ചേർത്തിട്ടില്ല, എണ്ണയൊക്കെ മൃഗക്കൊഴുപ്പായിരിക്കും ചിലത്. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ലാന്ന് ബോധ്യമായാലാണ് അത് നമ്മൾ ഏതായിട്ട് കണക്കാക്കുന്നത്, സസ്യാഹാരമായിട്ട് കണക്കാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇനി വാങ്ങുന്ന പാക്കറ്റുകളിൽ വാങ്ങിക്കുന്ന സാധനങ്ങള്
നമ്മളൊരു സ്ക്രൂട്ടിനി നടത്തണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്. നമ്മൾ ഇതുവരെ അതൊന്നും നോക്കിയിട്ടില്ല, ഇനി അത് നോക്കണം. എല്ലാരും നോക്കാറുണ്ടോ അതില് ഈ മത്സ്യത്തിന്റെ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടോന്ന്? മാതാജി നോക്കാറുണ്ട്. ആ നോക്കാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. നോക്കാറുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് നന്നായിട്ട് നോക്കണമെന്നാണ് പറയുന്നത്. അത് അവരെ നോൺ വെജ് ഇനങ്ങൾ കഴിക്കുന്നതിലേക്ക് നയിക്കുന്നു. നോക്കിയില്ലെങ്കിൽ അവർ ആ ഇനങ്ങൾ മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്തേക്കാം നോക്കാതെ. അല്ലെങ്കിൽ ഭഗവാനായി ഭോഗപാചകത്തിൽ ആ ഇനം ഉപയോഗിക്കുകയും ചെയ്യും. പൊതുവായ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ചുവടെയുള്ള പതിവ് ചോദ്യങ്ങൾ സമാഹരിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഉപയോഗിക്കുക മാത്രമല്ല, നമ്മൾ മറ്റുള്ള ഭക്തർക്ക് സജസ്റ്റ് ചെയ്യും. അതേപോലെ അമ്പലത്തിലെ ആ സാധനങ്ങൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും, നമുക്ക് ഇസ്കോൺ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ആഹാരം ചിലതുണ്ടാക്കി കൊടുക്കാം. നമ്മൾ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഇത് ആഹാരം ഉണ്ടാക്കി കൊണ്ടുപോകും. ഏതൊക്കെ സ്വീറ്റ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാം. നമ്മൾ ഓരോ പ്രദേശത്തെയും പ്രത്യേകതയുള്ള ആ സ്വീറ്റ്സ് ഉണ്ടാക്കി കൊണ്ടുപോകും. എന്നിട്ട് അത് ഭഗവാൻ അവിടെ നിവേദിക്കും. നമ്മളിപ്പോ ദീക്ഷ എടുക്കാൻ പോയ സമയത്ത് ഇവിടെയുള്ള തെക്കേ കേരളത്തിലുള്ളവർക്ക് മുന്തിരിക്കൊത്തെന്ന് പറഞ്ഞാൽ അറിയാമോ? ഹരേ കൃഷ്ണ. മുന്തിരിക്കൊത്ത് പയർ കൊണ്ടുണ്ടാക്കുന്ന സാധനം അല്ലേ? പയറ്, തേങ്ങ, ഏലക്ക, ശർക്കര ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന, ഉരുട്ടി എണ്ണയിൽ ഇട്ട് ഉണ്ടാക്കുന്ന അതാണ് മുന്തിരിക്കൊത്ത്. മുന്തിരിക്കൊത്ത് പോലെ മുന്തിരി പോലെ ഒരു ഏതാണ് ഒരു ബഞ്ചായിട്ടിരിക്കും. അതുകൊണ്ട് അതിന് മുന്തിരിക്കൊത്തെന്ന് പേര് വന്നത്. അത് നമ്മളൊരു പ്രത്യേക സ്വീറ്റാണ്. അപ്പൊ ഞാൻ ദീക്ഷ എടുക്കാൻ പോയപ്പോ അതുണ്ടാക്കി കൊണ്ടുപോയിരുന്നു. അപ്പൊ അങ്ങനെ ഓരോരുത്തര് ചിലര് നെയ്യപ്പം, അതേപോലെ ഉണ്ണിയപ്പം, പിന്നെ പ്രത്യേകതരം ജിലേബി, അങ്ങനെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓരോരുത്തരും അവരവരുടെ നാട്ടില് പ്രത്യേകതയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് അതെല്ലാം ഭഗവാന് നിവേദിക്കും. നമുക്ക് എന്നിട്ട് മറ്റുള്ളവർ കൊണ്ടുവന്നതായിരിക്കും നമുക്ക് തരുന്നത്. നമ്മൾ കൊണ്ടുവരുന്ന വേറെ ആളുകൾക്കായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ അപ്പൊ അത് നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതില് ഏതാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കണം, അത് വെജിറ്റേറിയൻ തന്നെയാണ് എന്നുള്ളത്. അതിൽ ചേർക്കുന്ന സാധനങ്ങൾ ടിന്നുകളും പാക്കറ്റുകളിലുള്ള ഉൾപ്പെടെ മുൻകൂട്ടി പാചകം ചെയ്ത ഇനങ്ങൾ ഒഴിവാക്കണമെന്ന് ശ്രീല പ്രഭാതർ ആഗ്രഹിച്ചിരുന്നുവെന്ന് നാം ചൂണ്ടിക്കാണിക്കണം എന്നാണ്. അപ്പൊ എന്താണ്, പാക്ഡ് ഫുഡൊക്കെ അതാണ് ശ്രീല പ്രഭാതർ ഒഴിവാക്കാനായിട്ട് പറഞ്ഞിരുന്നു എന്നാണ്. കാരണം ഈ പാക്ഡ് ഫുഡിലാണ് വെജിറ്റേറിയൻ അല്ലാത്ത തരത്തിൽ ചിലത് നമ്മൾ മുട്ട ചേർത്തിട്ടുണ്ടാകും, നമ്മൾ അറിയത്തില്ല. ഇനി ചിലതിന് ചില ജീവികളുടെ ഫ്ലൂയിഡാണ് ചേർക്കുന്നത് നിറം പകരാനായിട്ട്. കേക്കുകൾ, ചില പ്രത്യേക കേക്കുകളിലൊക്കെ, പിന്നെ പൊതുവെ കേക്കുകളിലെല്ലാം എഗ്ഗ് ചേർക്കാറുണ്ട് അല്ലേ? അല്ല ഈ എഗ്ഗ് ലെസ് എന്ന് പറഞ്ഞാണ് നമ്മൾ ചിലതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ ഇവിടെ പേരൂർക്കട തിരുവനന്തപുരത്ത് രാധാറാണി കിച്ചൺ ഉണ്ട്. അവിടെയൊക്കെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ, മറ്റേതുണ്ട് മീൽസ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്, സ്നാക്സ് ഐറ്റംസ്. അത് പിന്നെ ഇസ്കോൺ സെന്റേഴ്സിലും ഒക്കെ അത് കിട്ടും. ഇതേപോലെയുള്ള ഡിവോട്ടീസ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അതൊക്കെ അപ്പം ഉപയോഗിക്കുന്ന എണ്ണയും അതിൽ ചേർക്കുന്ന ചേരുവകളും എല്ലാം പ്യുവർലി വെജിറ്റേറിയൻ ആയിരിക്കും. മുൻകൂട്ടി പാചകം ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശിക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് പരിപാലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇത് അദ്ദേഹത്തിന്റെ നിർദ്ദേശമായതിനാൽ ഞങ്ങൾ ഇത് ഇവിടെ ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് ഗ്രന്ഥം തയ്യാറാക്കിയപ്പോ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ശ്രീല പ്രഭുപാദർ പറഞ്ഞതുപോലെ പാക്ഡ് ഫുഡൊക്കെ ഒഴിവാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് എങ്കിലും ശ്രീല പ്രഭുപാദർക്ക് അത് നിർബന്ധമായിരുന്നു എന്നാണ്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ പാതയാണ് നമ്മൾ പിന്തുടരുന്നത് എന്നതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇടയ്ക്കൊക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിപ്സ് നമ്മൾ തന്നെ വീട്ടില് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയില് ചിപ്സോ മുറുക്കോ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മുന്തിരിക്കൊത്ത് അങ്ങനെയുള്ള ഐറ്റൊക്കെ
കുറച്ച് ദിവസം ഇരിക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കി ഭഗവാൻ എന്ത് ചെയ്യാം, നിവേദിച്ചിട്ട് നമുക്ക് അത് കുപ്പികളിൽ അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് അത്യാവശ്യം വേണമെന്നുള്ളപ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാം. പിന്നെ ഗസ്റ്റുകൾ വരുമ്പോഴും നമ്മൾ ഭഗവാന് അർപ്പിച്ച ഇതാണ് നമ്മൾ കൊടുക്കുന്നത്, മഹാപ്രസാദമാണ് നമ്മൾ ഗസ്റ്റിയൊക്കെ കൊടുക്കേണ്ടത്. പിന്നെ അമ്പലത്തിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലൊക്കെ വരികയാണെങ്കിൽ പ്രഭുക്കന്മാരോ മാതാജിമാരോ ഒക്കെ വരുമ്പോഴും നമുക്ക് അവർക്ക് എന്ത് കൊടുക്കാം, ഭഗവാന് നിവേദിച്ച ഈ സാധനങ്ങൾ കൊടുക്കാം. ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട ചിപ്സ്, മുറുക്ക് തുടങ്ങിയ പക്കാവട, ഇതൊക്കെ കുറച്ച് ദിവസം ഇരിക്കുന്ന സാധനങ്ങളാണ് അല്ലെ, മുന്തിരിക്കൊത്ത് അങ്ങനെയൊക്കെയുള്ള. അതേസമയം ഉണ്ണിയപ്പം നെയ്യപ്പം ഒക്കെ ഒരു ആഴ്ച മാക്സിമം ഒരാഴ്ചയൊക്കെ ഇരിക്കും അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി വെക്കാം. അപ്പൊ നമുക്ക് വെളിയിൽ നിന്ന് കഴിക്കേണ്ടി വരത്തില്ല, വാങ്ങി കഴിക്കേണ്ടി വരത്തില്ല. പിന്നെ നമുക്ക് നട്ട്സ് കഴിക്കാം. പിന്നെ നമുക്ക് നട്ട്സിന്റെ അതേ പ്രയോജനമുള്ള സാധനമാണ് ഇത് ഗ്രൗണ്ട് നട്ട് അല്ലേ, കപ്പലണ്ടി നമുക്ക് വാങ്ങി വറുത്ത് നമുക്കതും ഭഗവാന് അർപ്പിച്ചിട്ട് നമുക്കതും സൂക്ഷിച്ച് വെച്ച് അതേപോലെ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. എല്ലാം ഭഗവാൻ ആദ്യം കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഇതുപോലെ കുപ്പിയിലാക്കി വെക്കുക. അപ്പൊ കഴിയുന്നതും പുറത്ത് നിന്ന് വാങ്ങിക്കാതിരിക്കുക എന്നാണ്. ബിസ്ക്കറ്റ്, ബ്രെഡ്, അതിലൊക്കെ നമ്മൾ വിചാരിക്കും അതിലൊന്നും ഇല്ല എന്ന്. ചിലപ്പോൾ അതിലൊക്കെ എന്ത് കാണും, മൃഗങ്ങളുടെ കൊഴുപ്പ് അല്ലെങ്കിൽ മുട്ട പോലുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ജീവനുള്ള വസ്തുവിന്റെ മരണം അല്ലെങ്കിൽ അത് ലഭിക്കുന്നതിന് നേരെ ആക്രമണം നടത്തുന്നതിനാൽ ഇനം അശുദ്ധമാണ്. അപ്പൊ 3 കാരണങ്ങളാണ് ഇവിടെ പറയുന്നത് ചിലത് കഴിക്കരുതെന്ന്. അപ്പൊ ഏതാണ്, മുട്ട, കൂണ് അല്ലെ, കോഴി കാഷ്ണത്തിൽ പോലുള്ളവയിൽ കൂൺ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവ അശുദ്ധമാണ്. അപ്പം ചില ബിസ്ക്കറ്റുകളിലൊക്കെ ചിലപ്പോൾ മുട്ട ചേർത്തിട്ടുണ്ടാവും, നമ്മൾ അറിയത്തില്ല. അപ്പൊ അടുത്ത് വരുന്നുണ്ട്, വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ എങ്കിൽ അവര് ലിസ്റ്റിൽ പറയത്തില്ല ഇതിൽ എന്തൊക്കെയാണ് ചേരുവകൾ എന്നുള്ളത് പറയത്തില്ല. 1%, 2% ഒക്കെ അത് ചേർത്തിട്ടുള്ളൂ എങ്കിൽ അത് പറയത്തില്ല. പക്ഷെ അതിൽ ചേർത്തിട്ടുണ്ട് ലിസ്റ്റിൽ. മിഠായിയിലും കാണും. നമ്മള് ഈ എന്താണ് എല്ലാവർക്കും ഇഷ്ടമുള്ള മിഠായി ഒന്നും കഴിക്കരുതെന്ന്, എന്താ പേര് മറന്നുമല്ല, കറുത്ത ബ്രൗൺ നിറത്തിലുള്ള മിഠായികളില്ലേ, അത് കുട്ടിയൊക്കെ പെട്ടെന്ന് പേര് മറന്നേ, അത് കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായിട്ടുള്ളതാണ്. അപ്പം കാഡ്ബറീസ് അല്ലെ, കാഡ്ബറീസ് ഒക്കെ കാഡ്ബറി ഐറ്റംസിലൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണും, നമുക്ക് കഴിച്ചു വിടാത്തതൊക്കെ കാണും. അപ്പൊ അവിടെ എന്താ പറയുന്നത്, ജീവനുള്ള വസ്തുവിന്റെ മരണം അല്ലെങ്കിൽ അവ ലഭിക്കുന്നതിന് അവർക്ക് നേരെ അക്രമം നടക്കുന്നതിനാൽ ആ ഇനം അശുദ്ധമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ജീവനുള്ള വസ്തുമുട്ട എന്ന് പറയുമ്പോൾ അതിന് എംബ്രിയോ ഉണ്ട് അല്ലേ. അപ്പൊ അല്ലെങ്കിൽ ഈ ജീവികളെ ചില കേക്കുകൾ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ഒരു ജീവിയുടെ സ്രവം എടുത്താണ് അതിന് നിറം കൊടുക്കുന്നതെന്നാണ്. അപ്പൊ അതൊന്നും നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റത്തില്ല. ധ്യാനത്തെ തടസ്സപ്പെടുന്നു. ഏത് നോൺ വെജിറ്റേറിയൻ ഫുഡ് നമ്മളെ മെഡിറ്റേഷന് തടസ്സപ്പെടുത്തുന്നു. ഉള്ളി, വെളുത്തുള്ളി, കൂണ്, ഇതൊക്കെ നമ്മള് മെഡിറ്റേഷന് തടസ്സപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടും അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറയുന്നു. ഇനി ഒരു ഉൽപ്പന്നം സസ്യാഹാരിക്ക് അനുയോജ്യമാണോ എന്നും മുട്ടരഹിതമാണോ എന്ന് എങ്ങനെ പറയാൻ കഴിയും, ഒരു ചോദ്യം പ്രഭുപാദർക്ക് ചോദിച്ചതാണ്. അപ്പൊ സാരാംശത്തിൽ ഇത് വളരെ ലളിതമാണ്. ഓരോ തവണയും നിങ്ങൾ ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ ചെയ്യേണ്ടത്, ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുട്ട ചേരുന്നില്ലെന്ന് ഉറപ്പാക്കുക. അത് വെജിറ്റേറിയൻ ആണെന്ന് സൂചിപ്പിക്കുന്നത് ഉറപ്പാക്കുക എന്നാണ്. അപ്പൊ വെജിറ്റേറിയൻ ആണോ ഇല്ലയെന്ന് നോക്കുക. പിന്നെ ഇവിടെ പറയുന്നു, ഷെല്ലാക്ക് പ്രാണികളുടെ ഒരു സ്രവമാണ്. ഷെല്ലാക്ക് എന്ന് പറയുന്ന ഒരു ഭക്ഷണ സാധനം. അത് പ്രാണികളുടെ ഒരു സ്രവമാണ്. അത് ഷെല്ലാക്ക് എന്ന് പറഞ്ഞ പ്രാണിയുടെ സ്രവം. അത് ഭക്തർക്ക് വെളുത്തുള്ളി, ഉള്ളി, കൂൺ എന്നിവ പരിശോധിക്കുന്നതിനൊപ്പം ഇതും ശ്രദ്ധിക്കാൻ താല്പര്യമുണ്ടാകാം. അപ്പൊ ഷെല്ലാക്ക് എന്ന് പറയുന്ന പ്രാണിയുടെ സ്രവവും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നാണ്. നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളുടെ ചേരുവകൾ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. അതിനാൽ നിങ്ങൾ ഇനം വാങ്ങുന്ന ഓരോ സമയവും ഓരോന്നിനും വെജിറ്റേറിയൻ അനുയോജ്യത പരിശോധിക്കുക. അപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിച്ച
അതിലുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കത്തില്ല ഇന്ന് വാങ്ങുമ്പോൾ കാണുക. കാരണം എന്താണ്, അവർക്ക് കച്ചവടം കൂടുതൽ നടക്കണം അല്ലേ. അപ്പൊ അത് ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് അവർ അതിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ മാറ്റും. അപ്പൊ ഇന്നലെ വാങ്ങിച്ച അപ്പൊ അതില് വെജിറ്റേറിയൻ ആയിരുന്നു എന്നുള്ള ഉറപ്പിൽ നമ്മൾ ഇന്ന് വാങ്ങുമ്പോൾ അത് ചിലപ്പോൾ വെജിറ്റേറിയൻ അല്ലാതായിരിക്കും എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ സമയവും പരിശോധിക്കണമെന്നാണ്. വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ ലോഗോ, അപ്പൊ മുദ്ര ഇല്ലേ, ലോഗോ എന്ന് പറയുമ്പോൾ മുദ്ര അല്ലേ. വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ മുദ്ര, നിർമ്മാതാക്കളുടെ സ്വന്തം ചിഹ്നം, സാധാരണയായി ഒരു വി കൂടാതെ സസ്യാഹാരികൾക്ക് അനുയോജ്യം എന്ന് വായിക്കുന്ന പദങ്ങൾ എന്നിവയാണ് സസ്യാഹാരികൾക്ക് അനുയോജ്യമെന്ന് സൂചിപ്പിക്കുന്ന ഏറ്റവും സാധാരണമായ അടയാളങ്ങൾ. അപ്പൊ എന്താണ്, ഒന്നി വി എന്ന് എഴുതിയിരിക്കും, ഇതേപോലെ ഇൻവെർട്ടഡ് കോമ ഇട്ട് വി എന്ന് എഴുതിയിരിക്കും, അല്ലെങ്കിൽ എഴുതിയിരിക്കും സസ്യാഹാരികൾക്ക് അനുയോജ്യം എന്ന് എഴുതിയിരിക്കും, അല്ലെങ്കിൽ എന്താണ് വെജിറ്റേറിയൻ സൊസൈറ്റിയുടെ ലോഗോ അതിലുണ്ടായിരിക്കും. അപ്പൊ നിർമ്മാതാക്കളുടെ സ്വന്തം ചിഹ്നം അതിലുണ്ടായിരിക്കും. അപ്പൊ വെജിറ്റേറിയൻ ഫുഡാണ് അത്, സ്ഥിരം ഇതാണ്. അപ്പൊ സ്ഥിരം ആ നിർമ്മാതാക്കൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമുക്കത് എന്തായിട്ട് തീരുമാനിക്കാം, വെജിറ്റേറിയൻ ആഹാരമാണെന്ന് നമുക്ക് വിചാരിക്കാം. നിങ്ങൾക്ക് ഇതിനകം വീട്ടിൽ അത്തരം അടയാളങ്ങളില്ലാതെ ഇനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർമ്മാതാവിനെ നേരിട്ട് വിളിച്ച് അന്വേഷിക്കാം. അപ്പൊ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ, ഈ അടയാളമോ അല്ലെങ്കിൽ സസ്യകാരികൾക്ക് അനുയോജ്യമെന്നോ അവരുടെ ലോഗോ അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ ലോഗോ ചിഹ്നം അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് നിർമ്മാതാക്കളെ വിളിച്ച് അന്വേഷിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ വേറൊന്ന് പറയുന്നത്, UK നിർമ്മിച്ച ഒരു സാധനം ഇവിടെ അതേ സാധനം തന്നെയാണോ എന്നുള്ളതാണ്. അതായിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. UK ഒരു ഉദാഹരണമാണ് UK എന്ന് പറഞ്ഞത്. അതായത് വേറൊരു രാജ്യത്ത് ഒരു രാജ്യത്ത് നിർമ്മിച്ചത് വേറൊരു രാജ്യത്ത് അതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് സെയിം തന്നെ ആയിരിക്കണം എന്നില്ല. UK നിർമ്മിച്ച ഉദാഹരണത്തിന് UK നിർമ്മിച്ച ഒരു ഉൽപ്പന്നത്തിന് അത് വെജിറ്റേറിയൻ ആണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ലേബൽ ഉണ്ടെങ്കിൽ അതേ ഇനം മറ്റൊരു രാജ്യത്തുണ്ടാക്കിയാൽ അതെനിക്ക് വെജിറ്റേറിയൻ ആണെന്ന് ഊഹിക്കാൻ കഴിയുമോ എന്നൊരാൾ ഒരു ഭക്തൻ ചോദിച്ചതാണ്. അപ്പൊ UK നിർമ്മിക്കുന്നതും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും ഇതാണ്, പേരൊന്ന് തന്നെ, പക്ഷെ അത് രണ്ടും ഇതാണ് വെജിറ്റേറിയൻ ആണോ എന്ന് അറിയാൻ പറ്റുമോ എന്നാണ് പറയുന്നത്. അപ്പൊ പറയുന്നത് ഇല്ല, വ്യത്യസ്ത രാജ്യങ്ങളിലെ നിർമ്മാതാക്കൾ ഒരേ ബ്രാൻഡ് ഉൽപ്പന്നത്തിന് വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിക്കുന്നു. ചേരുവകൾ ഒന്ന് തന്നെയാണെങ്കിലും അവ വെജിറ്റേറിയൻ അല്ലാത്ത മറ്റൊരു ഉറവിടത്തിൽ നിന്ന് ലഭിച്ചേക്കാം. അപ്പൊ എന്താണ്, ചിലപ്പോൾ ചേരുവ ഒന്നായിരിക്കും, പക്ഷെ അത് ഉണ്ടാക്കിയത് ഏതായിരിക്കും, നോൺ വെജിറ്റേറിയൻ സാധനങ്ങൾ ഉണ്ടാക്കുന്നിടത്തായിരിക്കും. അപ്പൊ നമുക്കറിയാം ഏതാണ്, അത്രയ്ക്ക് ശുദ്ധി കാണത്തില്ല അല്ലെ, വെജിറ്റേറിയൻ ശുദ്ധി അതിൽ കാണത്തില്ല. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒരേ ഇടത്തുണ്ടാക്കുമ്പോൾ അതിന് വെജിറ്റേറിയൻ ആഹാരത്തിന് ഏതാണ് അത്രയ്ക്ക് പരിശുദ്ധി ഉണ്ടായിരിക്കത്തില്ല. മനസ്സിലാകുന്നുണ്ടോ ഹരേ കൃഷ്ണ? ഉൽപ്പന്നത്തിലെ ഉൽപ്പന്നത്തിലെ ചേരുവകളുടെ ലിസ്റ്റ് പരിശോധിക്കാൻ എനിക്ക് കഴിയുമോ? ഏതൊക്കെ ഈ നമ്പറുകളിലാണ് എക്സെട്ര വെജിറ്റേറിയൻ അല്ലാത്തതെന്ന് എനിക്ക് അറിയാൻ പറ്റുമോ? അപ്പൊ ഏതെങ്കിലും ആഹാരങ്ങളിലെ ചേരുവകള് എന്താണെന്ന് അറിയാനായിട്ട് പറ്റുമോ? എനിക്ക് പരിശോധിക്കാൻ ചോദിക്കുന്നതാണ്. അപ്പൊ ഏതൊക്കെ നമ്പറുകളാണ് വെജിറ്റേറിയൻ അല്ലാത്തതെന്ന് അറിയാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. ഇവിടെ മറുപടി പറയുന്നു, ഒരു ഉൽപ്പന്നം വെജിറ്റേറിയൻ ആണോ എന്ന് അതിന്റെ ചേരുവകൾ മാത്രം പരിശോധിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ചില ചേരുവകൾ അന്തിമ ഉൽപ്പന്നത്തിന്റെ 2% താഴെയാണെങ്കിൽ ലിസ്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു നിയമമാണ്. അപ്പം ഏതാണ്, ഒരു 10 ഐറ്റം ആണ് അത് ചേർത്തിട്ടുള്ളത് എങ്കിൽ ഏതെങ്കിലും ഐറ്റം ഒക്കെ 2% താഴെയാണെങ്കിൽ ആ ഐറ്റത്തിന്റെ പേരുകൾ ലിസ്റ്റിൽ ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ അതാണ് ഇപ്പം ഏതാണ്, അതിൽ മുട്ട 2% താഴെ മുട്ട ചേർത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ മൃഗത്തിന്റെ കൊഴുപ്പ് 2% താഴെ ഉള്ളൂ എങ്കിൽ അതെന്ത് ചെയ്യത്തില്ല, അതിലെ ഇൻഗ്രീഡിയൻസിന്റെ ലിസ്റ്റിൽ അത് കാണത്തില്ല. അപ്പൊ അത് വാസ്തവത്തിൽ അത് നോൺ വെജ് ആണ് അല്ലേ. പക്ഷെ അതിന്റെ പേരില്ലാത്തത് കൊണ്ട് ഏതാണ് നമ്മൾ വിചാരിക്കും അത് വെജ് ആണെന്നല്ലേ, വെജിറ്റേറിയൻ ആണെന്ന് നമ്മൾ വിചാരിക്കും. അപ്പൊ ചില ഇതില് എന്താണ് 2% താഴെയാണ്
ഇപ്പൊ മുട്ട തുടങ്ങിയ നോൺ വെജിറ്റേറിയൻ സാധനങ്ങൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ലിസ്റ്റിൽ പെടുത്തത്തില്ല. അത് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അവകാശമാണ്. ഇത് നിർമ്മാതാക്കൾക്ക് നമുക്കറിയാവുന്നിടത്തോളം മുട്ടകൾ ഉൽപ്പന്നത്തിലുണ്ടെങ്കിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ഭക്ഷണങ്ങളുടെ ലേബല് സൂചിപ്പിക്കേണ്ടതുണ്ട്. മുട്ട തുടങ്ങിയവ ഉണ്ടെങ്കിൽ പറയേണ്ടതാണ്. പക്ഷെ 2% കുറവാണെങ്കിൽ ചിലപ്പോ പറഞ്ഞെന്നിരിക്കത്തില്ല. ഫ്രൂട്ട് ജ്യൂസിൽ തീർച്ചയായും നോൺ വെജിറ്റേറിയൻ ഒന്നും ഉണ്ടാകില്ല. ചോദ്യം: ഞാൻ എപ്പോഴും ഒരു സസ്യാഹാരത്തിന്റെ ചിഹ്നം ഇതുപോലുള്ള കാര്യങ്ങളിൽ പോലും അന്വേഷിക്കേണ്ടതുണ്ടോ? ഏതാ ബി എന്നുള്ള പറഞ്ഞില്ലേ ചിഹ്നം, വെജ് എന്നുള്ളതിന്റെ. അപ്പൊ അത് അന്വേഷിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതെ, ചില ജ്യൂസുകളിലും പാനീയങ്ങളിലും ലേബലിൽ പരാമർശിച്ചിട്ടില്ലാത്ത മത്സ്യസത്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ബ്രെഡുകളിൽ പോലും മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള എൽമസിഫയറുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നിഷ്കളങ്കമായി കാണപ്പെടുന്ന വർണ്ണാഭമായ മധുര പലഹാരങ്ങൾ പലപ്പോഴും വണ്ടുകളെ ചതച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ, മധുര പലഹാരങ്ങൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പോ കേക്ക്, ജിലേബി, അതിനൊക്കെയാണ് പല നിറങ്ങളും കൊടുക്കുന്നത് അല്ലേ? ജിലേബി ചുമന്ന നിറത്തില്, മഞ്ഞ നിറത്തിലൊക്കെ, അങ്ങനെ പല ജിലേബികള്, അങ്ങനെയൊക്കെ. അതൊക്കെ എന്താണ്? അതെല്ലാം മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചേരുവകൾ അതിലുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. വണ്ടുകളെ, മധുര പലഹാരങ്ങൾ പ്രത്യേകിച്ചും വണ്ടുകളെ ചതച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കേക്കിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. ചില കേക്കുകൾ, ആ പേര് ഞാൻ മറന്നുപോയി, ആ കേക്കുകളിൽ ഒക്കെ അത് ചേർക്കും എന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെ ഇപ്പൊ നമ്മൾ ബർത്ത്ഡേ ഒക്കെ വരുമ്പം ഏതാണ് പ്രത്യേകം പറഞ്ഞ് കേക്ക് ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പൊ ഏതാണ് എഗ്ഗും അതേപോലെ ഇങ്ങനെയുള്ള ഒരു സാധനം ചേരാത്ത ആ തരത്തിലുള്ള എല്ലാം ഉണ്ടാക്കിത്തരും, കേക്ക് ഉണ്ടാക്കിത്തരും. അപ്പൊ അങ്ങനെ നമുക്ക് വാങ്ങാം. പ്രത്യേകിച്ച് നമുക്ക് ഇതൊക്കെ സാധനങ്ങള് രാധാറാണി കിച്ചണിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതെല്ലായിടത്തും കാണും അങ്ങനെയുള്ള കിച്ചൺ. പിന്നെ ജെയിൻ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി ജെയിൻ ഫുഡ് വാങ്ങിയപ്പോൾ അതിൽ മുഴുവൻ സവാളയായിരുന്നു. അപ്പൊ ജെയിൻ ഫുഡ് എന്ന് പറഞ്ഞ് തന്നതാണ്, പക്ഷെ അതിലെന്താണ് സവാള ഉണ്ടായിരുന്നു കുറേ അധികം. അപ്പൊ അത് കാരണം ജെയിൻ ഫുഡ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതിലും എന്താ സവാള കാണുമെന്നുള്ളത് അന്നാണ് മനസ്സിലായത്. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ആണ് ഇതൊക്കെ കഴിക്കേണ്ടി വരിക എന്നാണ്. ക്രോസ് മലിനീകരണത്തെ കുറിച്ച് എന്താണ് പറയേണ്ടത്? അപ്പൊ ക്രോസ് മലിനീകരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തോട്ട് പോവുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതാണ് പറയുന്നത്. സംഭരിക്കുമ്പോഴോ തയ്യാറാക്കുമ്പോഴോ പാചകം ചെയ്യുമ്പോഴോ പ്രദർശിപ്പിക്കുമ്പോഴോ വെജിറ്റേറിയൻ അല്ലെങ്കിൽ വെഗൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നോൺ വെജിറ്റേറിയൻ അല്ലെങ്കിൽ നോൺ വെഗൻ ഭക്ഷണങ്ങളാൽ മലിനമായിട്ടില്ലെന്ന് തെളിയിച്ചാൽ മാത്രമേ നിർമ്മാതാക്കൾ, ചില്ലറ വ്യാപാരികൾ, ഭക്ഷണ വിതരണക്കാർ എന്നിവർക്ക് ഒരു ഉൽപ്പന്നത്തെ വെജിറ്റേറിയൻ എന്ന് ലേബൽ ചെയ്യാൻ അനുവദിക്കും. അപ്പൊ എന്തൊക്കെ വേണമെന്നാണ്? സംഭരിക്കുമ്പോഴോ, നമ്മൾ കളക്ട് ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുമ്പോഴോ, അല്ലെ തയ്യാറാക്കുമ്പോഴോ, പിന്നെ പാചകം ചെയ്യുമ്പോഴോ, പിന്നെ എന്താ നമ്മൾ എക്സിബിറ്റ് ചെയ്യില്ല, പ്രദർശിപ്പിക്കുമ്പോഴോ, വിൽക്കാനായിട്ടും നമ്മൾ ഏതാണ് കടകളിൽ, ബേക്കറികളിലൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുമല്ലോ. അപ്പോഴോ വെജിറ്റേറിയൻ അല്ലെങ്കിൽ വെഗൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ എന്താണ് നോൺ വെജിറ്റേറിയൻ അല്ലെങ്കിൽ നോൺ വെഗൻ ഭക്ഷണങ്ങളാൽ മലിനമായിട്ടില്ലെന്ന് തെളിയിച്ചാൽ മാത്രമേ നിർമ്മാതാക്കൾ അവർക്കൊക്കെ ഒരു ഉൽപ്പന്നത്തെ വെജിറ്റേറിയൻ എന്ന ലേബൽ ചെയ്യാൻ അനുവദിക്കും. അപ്പൊ ഉണ്ടാക്കുന്നിടവും വെജിറ്റേറിയൻ ആയിരിക്കണം, വെജിറ്റേറിയൻ ഫുഡ് മാത്രം ഉണ്ടാക്കുന്നതായിരിക്കണം എന്നാണ്. സംഭരിക്കുമ്പോഴും മിക്സ് ചെയ്ത് വയ്ക്കാൻ പാടില്ല നോൺ വെജിറ്റേറിയനും വെജിറ്റേറിയനും. പാചകം ചെയ്യുന്ന അത് നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ പ്രദർശിപ്പിക്കുമ്പോഴും ഏതാണ് രണ്ടും ഒരേപോലെ വെക്കാൻ പാടില്ല, വേറെ വേറെ വെക്കണം. അപ്പോൾ ഏതാണ് വെഗൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ മറ്റു നോൺ വെഗൻ അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയനുമായിട്ട് മലിനമായിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ക്രോസ് മലിനീകരണം എന്നുവെച്ചാൽ കളക്ട് ചെയ്യുമ്പോഴോ ഉണ്ടാക്കുമ്പോഴോ പ്രദർശിക്കുമ്പോഴോ അത് മിക്സ് ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ വെജിറ്റേറിയൻ എന്ന ലേബൽ ചെയ്യാനായിട്ട് ഇവർക്ക് ഉൽപ്പന്നം
വിതരണക്കാർക്ക് അനുവാദമുള്ളൂ എന്നാണ്. മറ്റെന്താണ് ഭക്തൻ അറിഞ്ഞിരിക്കേണ്ടത്? ചിപ്സ് മൃഗക്കൊഴുപ്പിൽ വറുത്തതായിരിക്കാം. മൃഗങ്ങളുടെ രോമങ്ങൾ കൊണ്ട് നിർമ്മിച്ച കുറ്റിരോമങ്ങൾ പെയിന്റിംഗ്, ഷേവിംഗ്, പാചകം എന്നിവയ്ക്കായി ബ്രഷുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കും. മൃഗങ്ങളുടെ രോമങ്ങൾ എന്താണ്? പെയിന്റിങ്ങിനും ഷേവിങ്ങിനും പാചകം ചെയ്യുന്നവയ്ക്കുള്ള ബ്രഷുകളായിട്ട് മാവ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. ക്യാപ്സൂളുകൾ സാധാരണയായി ജെലാറ്റിൻ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വെജിറ്റേറിയൻ ഇതര മാർഗങ്ങൾ വ്യാപകമായിട്ട് ലഭ്യമാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന മരുന്ന് സൂക്ഷിക്കണം എന്നുള്ളതാണ്. ജെലാറ്റിൻ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാല് നമ്മള് ക്യാപ്സൂൾ എന്ന് പറയുമ്പോ അകത്ത് പൊടിയായിട്ടിരിക്കൂലേ ചില മരുന്നുകള് നമ്മൾ വിഴുങ്ങത്തില്ലേ ക്യാപ്സൂളായിട്ട്, അടപ്പായിട്ട് വരുന്ന അകത്ത് പൊടിയായിട്ട്. അതാണ് ഈ ജെലാറ്റിൻ കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്. ക്യാപ്സൂളുകൾ സാധാരണയായി ജെലാറ്റിൻ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. എന്നാൽ വെജിറ്റേറിയൻ ഇതര മാർഗങ്ങൾ വ്യാപകമായി ലഭ്യമാണ്. ജെലാറ്റിൻ ഉപയോഗിക്കാതെ തന്നെ എന്തുണ്ടാക്കാം? ക്യാപ്സൂളുകൾക്ക് കവർ ഉണ്ടാക്കാം എന്നാണ്. ബോൺ ചൈന, കട്ട്ലറി ഹാൻഡ്ലിംഗ്, ചോക്ക് എന്നിവയിൽ എല്ലാം ജെലാറ്റിൻ ഉപയോഗിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, നെയിൽ പോളിഷുകൾ, പെർഫ്യൂമുകൾ, ഹെയർ സ്പ്രേകൾ, സോപ്പുകൾ, ഷവർ ജെൽസ്, ക്രീമുകൾ, ടൂത്ത് പേസ്റ്റുകൾ തുടങ്ങിയവയെ സാധാരണയായി മൃഗങ്ങൾ അല്ലെങ്കിൽ മത്സ്യങ്ങളിൽ നിന്നുള്ള ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുമ്പം പിന്നെ പെർഫ്യൂമും ഹെയർ സ്പ്രേയും അങ്ങനെയൊക്കെ ഉള്ളത്, നെയിൽ പോളിഷൊക്കെ, വർദ്ധക വസ്തുക്കളൊക്കെ കഴിയുന്നതും കുറയ്ക്കാനാണ് പറയുന്നത്. പിന്നെ ഏതാണ്? ഷവർ ചെയ്യുമ്പോൾ കുളിക്കുമ്പോൾ ചിലര് ഉപയോഗിക്കുന്ന ജെല്ല് അല്ലെ, അതും കൊഴുപ്പ് കാണാം എന്നാണ്. നമ്മൾ ദേഹത്ത് പുരട്ടുന്ന പല പല ക്രീമുകള് ടൂത്ത് പേസ്റ്റിലും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് പെർഫ്യൂമുകൾ നിർമ്മിക്കുന്നത് തിമിംഗലങ്ങളുടെ കുടലിൽ നിന്നാണ്. ബ്രാൻഡഡ് ടോയ്ലറ്ററികൾ പൗണ്ടഡ് പോലുള്ള ഡിസ്കൗണ്ട് സ്റ്റോറുകളിൽ വ്യാപകമായും വില കുറഞ്ഞും ലഭ്യമാണ്. നിലവിൽ അവയിൽ സസ്യബുക്കുകൾക്ക് അനുയോജ്യമായിട്ടുള്ളവ സിമ്പിൾ ശ്രേണിയും ഒറിജിനൽ എസൻസ് ശ്രേണിയുമാണ്. അപ്പൊ രണ്ടുതരം ശ്രേണിയെ കുറിച്ച് പറയുന്ന സിമ്പിൾ ശ്രേണിയും എസൻസ് ശ്രേണിയും. രാധാറാണിയുടെ ബേക്കറി മറ്റു ബ്രാൻഡുകളുടെ തെരഞ്ഞെടുക്കപ്പെട്ട അവ വിൽക്കുന്നുണ്ട്. അപ്പൊ രാധാറാണി ബേക്കറിയിലാണ് നമുക്ക് വിശ്വാസയോഗ്യമായിട്ട് സാധനങ്ങള് വാങ്ങാനായിട്ട് സാധിക്കുക എന്നാണ്. അപ്പൊ ഈ ഡിസ്കൗണ്ട് ഉള്ളിടത്തൊക്കെ പോയി വാങ്ങണ്ട എന്നുള്ളതാണ്. സസ്യാഹാരമാണെന്ന് ആരെങ്കിലും പറഞ്ഞാലോ? ഭക്തർ ഉൾപ്പെടെ ഭൂരിപക്ഷം ആളുകൾക്കും മുകളിലുള്ള വിശദാംശങ്ങളെ കുറിച്ച് അറിയില്ല. ഇപ്പൊ പറഞ്ഞതിനൊന്നും അറിയില്ല. അതിനാൽ അവർ മുകളിൽ സൂചിപ്പിച്ചത് പരിശോധിച്ചുവെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പാക്കേജ് കാണാൻ മാന്യമായി ആവശ്യപ്പെടാം. പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആവശ്യപ്പെടാം. അതിൽ പ്രത്യേകമായിട്ട് സസ്യാഹാരികൾക്ക് യോജ്യമായത് എന്ന് നൽകിയിട്ടില്ലെങ്കിൽ നിർമ്മാതാവിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പൊ ഇതൊന്നും പാക്ക് ചെയ്യുന്നിടത്തും ഒന്നും ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും കാണത്തില്ല. അവര് വെറുതെ ഇങ്ങനെ പാക്ക് ചെയ്തങ്ങ് അയക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ നമുക്കത് നിർമ്മാതാവിനെ വിളിച്ച് ഇത് ശരിക്കും ആഹാരികൾക്ക് യോഗ്യമായിട്ടുള്ളതാണോ എന്ന് വിളിച്ച് അന്വേഷിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് പുതിയ കാര്യങ്ങൾ ഉണ്ടായെന്ന് തോന്നുന്നു. കിട്ടിയോ പുതിയ കാര്യങ്ങൾ ഏതെങ്കിലും? ഹരേ കൃഷ്ണ. കിട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേ വിദ്യാപതിദാന പാവനേഭ്യോ വൈഷ്ണവേ